കമൺ ഫ്രണ്ട്സ് ഗെറ്റ് റെഡി വിത്ത് വേണം. ഞാൻ ഫസ്റ്റ് തന്നെ ഒരു ലൈറ്റൊക്കെ നിർത്തിയതാണ്. എൻ്റെ ഓണത്തിൻ്റെ കോസ്റ്റ്യൂം, ഇതെൻ്റെ അനിയത്തിൻ്റെ കോസ്റ്റ്യൂം. ആൾക്കൊരു വെള്ള ഷോൾ ഉണ്ട്, അത് അവളുടെ കൊണ്ടിട്ട് കാണും. അവൾ പോയി പൗഡർ എടുത്തുകൊണ്ട് വന്നു. ഞാൻ ഫൗണ്ടേഷൻ എടുത്തു. ഞാൻ ഫൗണ്ടേഷൻ ഇടുന്ന സമയത്ത് അവൾ വന്ന് പൗഡർ ഇടുന്നത് ഗൈസ്. എന്നിട്ട് ഞാൻ പിന്നെ ഐലൈനർ എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഐലൈനർ എടുത്ത് ഞാൻ ഏത് ഐലൈനർ എടുക്കും, ഡാസ്ലറിൻ്റെ ഐലൈനറാണ് ഞങ്ങൾ കൂടുതൽ യൂസ് ചെയ്യാറുള്ളത്. അതാണ് വെച്ച് പൊട്ടിട്ടു. പിന്നെ ഐലൈനർ എഴുതി ഗൈസ്, 2 കണ്ണ് എഴുതിട്ട് 2 കണ്ണ് എഴുതി. ഇത് കഴിഞ്ഞിട്ട് എൻ്റെ അനിയത്തി തന്നെയാണ് കേട്ടോ. അവൾ ഞാൻ ആലോചന വിളിക്കുന്നത്, അവൾ തന്നെ ആണ് മേക്കപ്പ് ചെയ്യുന്നത് കേട്ടോ. ആരും മേക്കപ്പ് ചെയ്യാൻ സമ്മതിക്കില്ല, തന്നെയാണ് എപ്പോഴും ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ അവൾ എൻ്റെ ഐലൈനർ വാങ്ങിച്ചിട്ട് അവൾ വാല് വരച്ച് കൊടുത്തു. വാല് വരച്ച് കഴിഞ്ഞിട്ട് അവൾ അത് വെച്ച് പൊട്ട് തൊട്ടു കേട്ടോ. അപ്പം എന്നിട്ട് അവൾ ലിബാം എടുത്തിട്ട് വന്നു. അത് ഹിമാലയൻ്റെ ലിബാം ഇട്ട് അവൾ ലിപ്പിൽ കൂടി പീസ്. എന്നിട്ട് പിന്നെ ഞാനും വന്നിട്ട് ആ ലിബാം ഇട്ടു കേട്ടോ. ഞാൻ എൻ്റെ കൂടെ ലിബാം ഇട്ടത്. പിന്നെ എനിക്ക് എന്താ രസമുള്ള ആട്ടെ, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ മകളെയും കൂടി എടുത്ത് ഞാൻ ഫ്രണ്ടിലോട്ടിട്ടു. എന്നിട്ട് അവൾ മാല ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ എൻ്റെ മാല ഇടാൻ നല്ല മാല പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെയൊക്കെ ശരിയാക്കാൻ നോക്കി. ആ സമയം കൊണ്ട് അവൾ മാല ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇത് അവൾക്ക് വാങ്ങിച്ചു കൊടുത്ത വളയാണ്, അവളൊരു പിങ്ക് വള, അത് ഒരെണ്ണം കണ്ടുള്ളൂ. അപ്പോൾ അത് അവൾ ഇങ്ങോട്ട് എടുത്തിട്ട് എന്നിട്ട് എൻ്റെ മാല പൊട്ടിപ്പോയിട്ട് ഞാൻ വേറെ മാല നോക്കി അതെടുത്തിട്ടു കേട്ടോ. എന്നിട്ട് പിന്നെ അവൾ വായിക്കാതെ എന്തൊക്കെ ഇടുന്നുണ്ട്. പിന്നെ അവൾ കൺമശി എഴുതി. ആ സമയം കൊണ്ട് ഞാൻ എൻ്റെ മുടിയൊക്കെ കണ്ണെഴുതിയത് കാണിക്കാൻ വന്നതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ മുടീൻ്റെ കോലൊന്ന് മാറ്റിയേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതെനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമുക്ക് വേറെ ഇതും കൂടി ശരിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കഥ ചെയ്യും. അങ്ങനെ ഞാൻ ലാസ്റ്റ് മുടി അയച്ചിട്ടു. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇത്രയുള്ളൂ. ബൈ ബൈ. സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ.